हेलो फ्रेंड्स मैं कविताय मोर यूट्यूब चैनेलर अन्य एटा भिडिओলৈ आपनालोक सकलोके स्वागतम जानाइছো। आजिर भिडिओटुत मैं आमार चिकुर अंगनबाड़ी स्कूलत थका खेला पढ़ा खुआ सकलोखिनि आपनालोकर लगत शेयर करिम। പിന്നെ അതിൻ്റെ അടുത്ത് പുറത്തോട്ട് മടക്കി എന്തായാലും ആരാ വർത്താനം പറഞ്ഞ ഹബീബോട് നോക്കി അത് കഴിഞ്ഞിട്ട് ദാ ഇങ്ങനെ മടക്കി കണ്ടാ അത് കഴിഞ്ഞിട്ട് ദാ പുറത്തോട്ടും മടക്കി അത് കഴിഞ്ഞിട്ടോ ദാ ഇങ്ങനെ മടക്കി കണ്ടാ ഇങ്ങനെ ഒന്നും കൂടി മടക്കി അത് കഴിഞ്ഞിട്ടാ ഇങ്ങോട്ട് നോക്കിക്കേ എല്ലാവരും നോക്കിക്കേ അത് കഴിഞ്ഞ് തിരിച്ച് ഇങ്ങനെ മടക്കി കണ്ടാ എല്ലാവരും കണ്ടാ ദാ ഇങ്ങനെ മടക്കണം എന്നിട്ട് തിരിച്ചു പിടിച്ചിട്ട് ദാ ഇപ്പുറത്തോട്ട് മടക്കണം കണ്ടാ അത് കഴിഞ്ഞ് ഒന്നും കൂടി ഇത് നിവർത്തണം ഈ പേപ്പർ നിവർത്തി കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ മടക്കണം വീണ്ടും ഇങ്ങനെ മടക്കണം കണ്ടാ എല്ലാവരും അതാ ഇതുപോലെ ഒരു പേപ്പർ നമുക്ക് മടക്കി ഒരു പേപ്പർ കിട്ടും എന്നിട്ട് അതിനെ നമ്മൾ കൈ പിടിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ വിടർത്തിയപ്പോൾ എന്താ കിട്ടിയത് നമുക്ക് എന്തായത് വഞ്ചി വഞ്ചി ഏതിലാ ഓടുന്ന വഞ്ചി അറിയണ്ടേ വഞ്ചി ഏതിലാ ഓടുന്നേ വെള്ളത്തിൽ ഓടുന്ന ഒരു എന്താ വെള്ളത്തിൽ ഓടുന്ന ഒരു വാഹനം എന്താണ് വെള്ളത്തിൽ ഓടുന്ന വാഹനം. അപ്പൊ നമുക്കിനി വെള്ളം എടുത്തുകൊണ്ട് വരാം. വെള്ളത്തിൽ ഓടുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. ആരും പോകരുതിട്ടാ. വെള്ളം എന്താണ് വെള്ളം നമുക്ക് അവിടെ നമുക്കിത് വെള്ളത്തിൽ വെച്ച് നോക്കാം ഓടോന്നറിയാം.
സവാള വാരിയിട്ട് കൊടുക്ക്. സവാള ഇട്ട് കൊടുക്ക്. സവാള ഇട്ട് കൊടുക്ക്. ടിങ്. ടിങ് ടിങ്.